അപ്പോൾ കഴിച്ച് ഞാനൊരു മയിലിനെ കാണിച്ചു തരാം. മയിലിനൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ ഇങ്ങനത്തെ മയിലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇതൊരു കുരുത്തം കെട്ട മയിലാണ്. എന്താ ഞാൻ പറയാൻ കാണുമെന്ന് വെച്ചാൽ, ഈ മയിൽ എവിടുന്ന് വന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കാമുകി ഉണ്ടായിരുന്നു, ഒരു പെൺമയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പെൺമയിലിനെ ഒരു നായാടികൾ പിടിച്ചുകൊണ്ടായിട്ട് ഇറച്ചിയാക്കി. എന്നിട്ട് ആ നായാടികൾ പോലീസൊക്കെ പിടിച്ചു. അപ്പം ഇതിൻ്റെ പെൺമയിലിനെ അതിന് നഷ്ടപ്പെട്ടതിന് ശേഷം ആക്ച്വലി ഇതിന് ഭ്രാന്തായി ഗായ്സ്, എന്താണെന്ന് അറിയത്തില്ല. ഇത് പിന്നെ വണ്ടിയുടെ പിന്നാലെ ഓടുക, നാട്ടുകാരെ പിന്നാലെ ഓടുക, വീട്ടുകാരെ പിന്നാലെ ഓടുക, വീട്ടുകാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ തലയിൽ കയറി എന്നിട്ട് അവരെ തലയൊക്കെ കൊത്തിപ്പൊളിക്കുക, അങ്ങനത്തെ സീനുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആട്ടിയാലും കൂടെ പോവില്ല, വടിയെടുത്ത് പേടിപ്പിച്ചാലും പോവില്ല, ആ സെക്കൻഡിലെല്ലാം തിരിച്ചു വരും. അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡായിരുന്നു. പക്ഷേ അത് ആക്ച്വലി ഇതിന് മുമ്പ് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്ന മയിലാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ക്ലിപ്പ് ഇതിൽ കൊടുക്കാം. ഞാൻ കയ്യിലൊക്കെ ഇട്ടിട്ട് അരിമണി കൊടുത്തതെന്ന